എപ്പോഴും ഹോസ്റ്റൽ എന്ന് പറയുന്നത് നമ്മൾ ആദ്യം ഹോസ്റ്റലിൽ കാണുന്നത് ഹോസ്റ്റൽ അനുഭവിച്ചവര് അനുഭവിക്കുന്നത് വരെ അതിനോടൊരു വല്ലാത്ത പ്രണയം അനുഭവിച്ചു കഴിയുമ്പോൾ ഒരു മടുപ്പുമാണ്, പ്രത്യേകിച്ചും ഭക്ഷണ കാര്യങ്ങളിലൊക്കെ. പക്ഷെ ഹോസ്റ്റലിൽ പഠിക്കാത്ത ആൾക്കാർക്ക് ഇന്നും ഹോസ്റ്റലിനോടൊരു വല്ലാത്ത കാര്യം, ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം. നമ്മൾ വീട്ടിലാരുമില്ലല്ലോ, പഠിക്കുന്ന കാലത്ത് ഹോസ്റ്റലിൽ കുറച്ചെങ്കിലും നിൽക്കണം എന്നാണ് എൻ്റെ ഒക്കെ അഭിപ്രായം. കാരണം നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആവും, നമ്മുടേതായ കാര്യങ്ങൾ സമയത്ത് ഇറങ്ങാനും നമ്മളെ തന്നെ ഒന്ന് ഓർമ്മിപ്പിക്കാനും ചില സമയത്ത് നോ പറയാനും, ചിലപ്പോൾ കുറച്ച് ലേറ്റ് ആയാൽ ഒരു സിസ്റ്റർ വഴക്ക് പറഞ്ഞാൽ നമുക്കത് കാര്യം ബോധിപ്പിച്ച് അതിനെ കടന്നു വരാനും, അതും ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻ്റ് ആണ്. ഹോസ്റ്റൽ എത്രത്തോളം സപ്പോർട്ടീവ് ആണ്, എന്തൊക്കെയാണ് ഹോസ്റ്റലിലെ പ്രശ്നങ്ങൾ? ഇപ്പോൾ ശരിക്കും എനിക്ക് ഇപ്പോഴും എനിക്ക് ഹോസ്റ്റലിൽ പേടിച്ച് പറയേണ്ട ഒരു പ്രശ്നമില്ല. അല്ല, എനിക്കിപ്പോഴും ഹോസ്റ്റൽ എന്ന് പറയുന്നത് എനിക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. എൻ്റെ ലൈഫിലെ ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് ഹോസ്റ്റൽ ലൈഫിൽ തന്നിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ശരിക്കും ഞാൻ ഒറ്റ മോളാണ് വീട്ടിൽ. അപ്പോൾ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടെ ഷെയർ ചെയ്യാൻ ഭയങ്കര പ്രോബ്ലംസ് ഉണ്ട്. അതെ, എപ്പോഴും ഉണ്ടാവും പ്രോബ്ലംസ്. അങ്ങനെ എനിക്കിപ്പോഴും ഒരു സഹോദരനെ സഹോദരി ആരെങ്കിലും ഉണ്ടെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഇപ്പോഴും. പക്ഷെ അത് ഞാൻ ഹോസ്റ്റൽ ലൈഫിലേക്ക് വന്നപ്പോൾ ശരിക്കും ടോട്ടലി ഡിഫറെൻ്റ് ആണ് എൻ്റെ ലൈഫ് എന്ന് പറയുന്നത്. എനിക്കെപ്പോഴും ഞാൻ ഇപ്പോൾ കൂടെ പേയിങ് ഗസ്റ്റ് ആയിട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ താമസിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ലൈഫ് എന്ന് പറഞ്ഞാൽ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. നമുക്ക് എപ്പോഴും നമ്മുടെ ഏജിലുള്ള ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അതിൻ്റെ ഒരു ഹാപ്പിനെസ്. ഇപ്പം വൈകിട്ട് രാവിലെ നമ്മൾ ടയേർഡ് എന്നതിൽ വർക്ക് കഴിഞ്ഞിട്ട് വൈകിട്ട് പോയി അവരുടെ കൂടെ ഇരുന്ന് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് ശരിക്കും എന്താ പറയുക, ഒരു അമേസിങ് ആണ്. അപ്പം ഇപ്പം ഞാൻ വിചാരിക്കാം സ്വന്തമായിട്ട് വീടെടുത്ത് മാറണമെന്നൊക്കെ വെച്ചപ്പോൾ ഈ ഒരു ഹാപ്പിനെസ് എനിക്ക് നഷ്ടമാവോ, ഈ ഒരു ഹാപ്പിനെസ് എനിക്ക് കിട്ടണ്ടോ? എന്തുണ്ടെങ്കിലും നമുക്ക് ഷെയർ ചെയ്യാൻ ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ കുറച്ച് തമാശ എന്തെങ്കിലും കാണുമ്പോൾ നമുക്ക് അവിടെ ചിരിക്കാനുള്ളൊരു സിറ്റുവേഷൻസ് ഉണ്ട്. ഫുഡ് എന്തെങ്കിലും ആയിക്കോട്ടെ, ഫുഡൊക്കെ നമുക്ക് വേണമെങ്കിൽ പുറത്തുനിന്ന് കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് കഴിക്കാം, അതൊന്നും വലിയ വിഷയങ്ങളല്ല. പക്ഷെ നമ്മളെ സന്തോഷത്തോടെ നമ്മൾ ഇരിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ വിഷയം.